കാർണയിലേക്ക് സ്വാഗതം. ഇവിടെ എക്ലേറ്റസ് പാരറ്റ്, മെക്കാവു, ഗ്രീൻ വിങ്, കൊക്കാറ്റു, ഗ്രേ പാരറ്റ് എന്നിവയൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാത്തിനെയും പരിചയപ്പെടുത്താം. പപ്പയാണ് എല്ലാം നോക്കുന്നത്. എൻ്റെ പേര് റെജി ജോജോ. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാകട മണ്ഡപത്തിൻകടവാണ് എൻ്റെ വീട്. ഏകദേശം ഒരു 21 വർഷം കൊണ്ട് അലങ്കാര പക്ഷികൾ വളർത്തി പരിപാലിച്ചു പോവുകയാണ്. ചെറുതിലേ ഉള്ള ഒരു പക്ഷികളോടുള്ള ഒരു കമ്പം, ചെറിയ പ്രാവ് മുതൽ വലിയ ടൈപ്പിലോട്ട് അങ്ങനെ മാറണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ഇപ്പോൾ ഒരു 10 വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. പല ഇതിലായിട്ട് ഒരു 10 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. 6 ജോഡി എക്ലേറ്റസ് ബ്രീഡ് ആകുന്ന പേരുണ്ട്. അതുപോലെ തന്നെ ഗ്രേ പാരറ്റ്, ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവ് 5 ജോഡിയുണ്ട്. അതുപോലെ ഗ്രീൻ വിങ് മെക്കാവ് പേരുണ്ട്. ഗാല കൊക്കാറ്റു ആ ഒരു സ്പീഷ്യസ് ഉണ്ട്. മീഡിയം സൾഫർ കൊക്കാറ്റു അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ യെല്ലോ ക്രൗൺ ആമസോണിൽ വന്നിട്ട് യെല്ലോ ക്രൗൺ ആമസോൺ അത് 2 പേരുണ്ട്. മെക്കാവ് സ്പീഷ്യസിൽ വന്നിട്ട് ഹാൻസ് മെക്കാവ് എന്നുള്ള പേരുണ്ട്. ഇതൊക്കെ ബ്രീഡ് ആകുന്നതാണ്. അതുപോലെ തന്നെ ലോറീസ് ഉണ്ട്, സൺകുനൂറുണ്ട്, പിന്നെ പൈനാപ്പിൾ കുനൂർ, സ്മാൾ കുനൂറായ പൈനാപ്പിൾ കുനൂർ ഉണ്ട്. ഞാൻ ബ്രീഡിങ് എക്ലേറ്റസിന് വേണ്ടിയിട്ട് ബ്രീഡിങ് കേജ് ഉണ്ടാക്കിയിരിക്കുന്ന അളവ്, ഹൈറ്റ് വന്നിട്ട് 7 അടി ഹൈറ്റ്, നീളം 8 അടി, വീതി വന്നിട്ട് 4.5 അടി വീതിയിലാണ് എക്ലേറ്റസിന് ബ്രീഡിങ് കേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ബ്രീഡിങ് ബോക്സ് എൽ ഷേപ്പിലുള്ള ബ്രീഡിങ് ബോക്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 2 അടി ഹൈറ്റാണ് എൽ ഷേപ്പിൽ വെച്ചിട്ടുള്ളത്. ഉള്ളു വന്നിട്ട് ബ്രീഡിങ് ബോക്സിൻ്റെ ഉള്ളു വന്നിട്ട് 1 അടിയാണ് ഹൈറ്റ്. 2 അടിയും ഉള്ളു വന്നിട്ട് 1 അടിയാണ് എൽ ഷേപ്പ് ബ്രീഡിങ് ബോക്സ്. പിന്നെ മെയിനായിട്ട് ഇവിടെ ബ്രീഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ പക്ഷികളും ബ്രീഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് ബ്രീഡ് ചെയ്ത് കുഞ്ഞെടുക്കുക എന്ന മെയിൻ ഉദ്ദേശമാണ്. എക്ലേറ്റസ് മെച്യൂരിറ്റി ആവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 4 വയസ്സ്, 3.5-4 വയസ്സിൻ്റെ ഉള്ളിൽ ബ്രീഡാകും.
എക്ലറ്റസ് മുട്ടയിടുന്നത് രണ്ട് മുട്ടയാണ് ഇടുന്നത്. ഏകദേശം 99% കുഞ്ഞുങ്ങൾ ആണും പെണ്ണുമായിരിക്കും. ഇതിൽ ആണും പെണ്ണും നമുക്ക് ഡി എൻ എ ഇല്ലാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആണ് വന്നിട്ട് പച്ച കളറായിരിക്കും, പെൺകിളി വന്നിട്ട് ഒരു റെഡും ചെസ്റ്റ് വന്നിട്ട് ഒരു ബ്ലൂ കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറായിരിക്കും. അത് ആണും പെണ്ണും നമുക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ പറ്റും. അതിന് ഡി എൻ എ ഒരു ആവശ്യമില്ല. ഇതിൻ്റെ കുട്ടിയെടുത്ത് ഇണക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇണങ്ങുകയും അതുപോലെ നല്ല സംസാരിക്കുകയും ഡാൻസ് ഒക്കെ കളിക്കുന്ന ഒരു പക്ഷിയാണ് എക്ലറ്റസ് പാരറ്റ്. നമ്മളുടെ മെക്കാവുവിനുള്ള എല്ലാ ഫുഡുകളാണ് ഇവിടുത്തെ വച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, രാവിലെ ഒരു 7 മണി 8 മണിക്കുള്ളിലാണ് ആഹാരങ്ങൾ കൊടുക്കുന്നത്. എല്ലാ പക്ഷികൾക്കും രാവിലെ ഒരു 8 മണിക്കുള്ളിൽ കൊടുത്ത് തീർക്കും. അപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പഴവർഗ്ഗങ്ങൾ കുറച്ചുണ്ടാകും, അതുപോലെ തന്നെ സ്പ്രൗട്ട്സ് ഉണ്ടാകും, വെജിറ്റബിൾസ് ഉണ്ടാകും, പിന്നെ കുറച്ച് ചോളം, ഉണക്കച്ചോളം പുഴുങ്ങിയെടുക്കുന്നതും അതും കുറച്ചുണ്ടാകും. പിന്നെ ക്യാരറ്റായാലും ബീട്രൂട്ടായാലും മറ്റ് വെജിറ്റബിൾസ് എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കയ്യിലെടുത്ത് വെച്ച് കടിച്ച് കഴിക്കത്തക്ക രീതിയിലാണ് എല്ലാം കട്ട് ചെയ്ത് എടുക്കുന്നത്. വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും നല്ല രീതിയിൽ കഴുകിയാണ് കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ കോവയ്ക്ക എടുത്തിട്ടുണ്ട്, കോവയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബീൻസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മുളകും അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോളം, ചോളം ഉണക്കച്ചോളമാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ഉണക്കച്ചോളം കുതിർത്തതിന് ശേഷം പുഴുങ്ങിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി സ്പ്രൗട്ട്സുകൾ എല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. അതിൽ പയറുവർഗ്ഗങ്ങളിൽ വന്നിട്ട് എല്ലാ ടൈപ്പ് പയറുവർഗ്ഗങ്ങൾ ഉപയോഗിക്കും, കടലവർഗ്ഗങ്ങളിൽ വന്നിട്ട് എല്ലാ ടൈപ്പ് കടലവർഗ്ഗങ്ങൾ ഉപയോഗിക്കും. നമ്മളെ നിലക്കടല, കപ്പലണ്ടി എന്ന് പറയുന്ന സാധനവും അതും കുതിർത്താണ് കൊടുക്കുന്നത്. കുതിർത്തിന് ശേഷം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് അതും ഉപയോഗിക്കാവൂ. പയറുവർഗ്ഗങ്ങളിൽ ഗ്രീൻ പീസ് ഉണ്ട്, ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറുത്ത കടല, വെള്ള ചുണ്ടൻ കടല, ചെറിയ പച്ചപ്പയർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി എന്ന് പറഞ്ഞ സാധനം എടുത്തിട്ടുണ്ട്. എല്ലാ ടൈപ്പും പയറുവർഗ്ഗങ്ങളും കടലവർഗ്ഗങ്ങളും ഉപയോഗിക്കും. സലാഡ് വെള്ളരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ടും ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴവർഗ്ഗങ്ങളിൽ വന്നിട്ട് മാതളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആപ്പിള് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പായ. ഇത്രയുമാണ് രാവിലത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. We'll be right back.
ഇത് എക്ലറ്റസ് പാരറ്റിന്റെ കുട്ടിയാണ് 30 ദിവസം പ്രായമായ കുട്ടിയാണ് ഇതിലെ എക്ലറ്റസിൽ ആണ് പച്ച കളർ ആയിരിക്കും പെണ്ണ് പെൺകിളി വന്നിട്ട് ഒരു റെഡും ബ്ലൂ കളറും കൂടെ ചേർന്നായിരിക്കും ഫീമെയിൽ ഇത് ഫീമെയിൽ ആണ് ചെറുതായിട്ട് തൂവൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് റെഡ് തൂവൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഒരു 30 ദിവസം കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും മെയിലും ഫീമെയിലും ഡി എൻ എ ഇല്ലാതെ തന്നെ ഈ ഒരു പാരറ്റിൽ അറിയാൻ പറ്റും അതിലെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം മെക്കാവിനെയാണ് പ്രദുസോലേ